പ്രണയദിനത്തോടനുബന്ധിച്ച് ഒരു പഴയ കവിത അവതരിപ്പിക്കാമെന്ന് കരുതുന്നു. കവിതയുടെ പേര് എൻ്റെ കാമുകന്മാരും ഞാനും. എൻ്റെ 5 കാമുകന്മാരിൽ 4 നീതിബോധമില്ലാത്ത തെമ്മാടികളായിരുന്നു. എന്തും വരച്ചു കൂട്ടുന്ന നിറയെ നിറങ്ങളുള്ള ഒരു ചിത്രകാരനായിരുന്നു ഒന്നാമൻ. അന്ധൻ ആനയെ കാണുന്നതുപോലെ സങ്കല്പ സിദ്ധാന്തങ്ങളിലെ വരച്ചു വയ്ക്കപ്പെട്ട കയറ്റിറക്കങ്ങളല്ലാതെ എന്നിലെ ഒന്നും അവനെ ഭ്രമിപ്പിച്ചില്ല. തുറന്നു നോക്കാൻ അനുവദിക്കാത്തൊരു പൂട്ടിൽ ഒലിച്ചിറങ്ങിപ്പോയവൻ്റെ ദൈന്യതയുടെ പേരും പ്രണയമായിരുന്നത്രേ. വേറുള്ള ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു രണ്ടാമൻ. ഒറ്റ നോട്ടത്തിലെ ശുഭ്രവസ്ത്രങ്ങൾക്കപ്പുറം നേട്ടമെന്തേലും ഉണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്ക് അവൻ ചോദിക്കും. പറഞ്ഞ വാക്കിൻ്റെ അറ്റത്ത് ഇല്ലാവചനം കൊണ്ടൊരു മുദ്രാവാക്യമുയർത്തും. ശരികേടുകളെ ചൂണ്ടിക്കാണിച്ച തെറ്റിനെ രാജിവെക്കാൻ ആവശ്യപ്പെട്ട് അവൻ അടുത്ത കെട്ടിടത്തിന് തറക്കല്ലിട്ട് മാന്യനായി. മൂന്നാമൻ സമർത്ഥനായൊരു മീൻപിടുത്തക്കാരനായിരുന്നു. പട്ടിണിയുടെ ഉച്ഛ്വാസത്തിൽ ഏതെച്ചിലും നുണയുമെന്നായപ്പോൾ കാറിത്തുപ്പിയതിൻ്റെ അരികു നുണഞ്ഞ് ഞാൻ കരയ്ക്കടിഞ്ഞു. ഒടുവിൽ മീനിനെ പോലെ തുറന്ന കണ്ണുണ്ടായ കുറ്റത്തിന് അവൻ ചൂണ്ട വിറ്റ് നിറയെ കണ്ണികളുള്ള പുതിയ വല വാങ്ങിച്ചു. വാക്കുകളുടെ അതിപ്രസരത്താൽ അനുവാചകനെ ചുംബിക്കുന്ന എഴുത്തുകാരനായിരുന്നു നാലാമൻ. നീരുള്ള കവിതയുടെ പിറവിക്കു കൂട്ടിരുന്നു സഹായിക്കുന്ന വയറ്റാട്ടിയുടെ ഒഴിവിലേക്കാണ് എന്നെ ഉപമ ചേർത്തു കുഴച്ചു വച്ചതെന്ന് അവൻ അടുത്ത കവിതയിൽ എഴുതി വച്ചു. അഞ്ചാമനെപ്പറ്റി ഞാനൊന്നും മിണ്ടില്ല. ഒരു പക്ഷേ തുറന്നെഴുത്തുകൊണ്ട് മറ്റു പ്രണയത്തെ ചൊല്ലി അവൻ കലഹിച്ചാലും. അഞ്ചാമനെപ്പറ്റി ഞാനിപ്പോൾ ഒന്നും മിണ്ടില്ല. ഒരു പക്ഷേ തുറന്നെഴുത്തുകൊണ്ട് മറ്റു പ്രണയത്തെ ചൊല്ലി അവൻ കലഹിച്ചാലോ.